ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. അപ്പോൾ അടുക്കളയിൽ കൂടെ തേരാപ്പാര നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വാട്ട് അബൌട്ട് മൈ ഫ്രിഡ്ജ് അല്ലെങ്കിൽ അബൌട്ട് ഫ്രിഡ്ജിനെ കുറിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. നമ്മുടെ വീട്ടിലത്തെ ഫ്രിഡ്ജ് ഗോദ്രേജ് എഡ്ജ് പ്രോയാണ്. അപ്പോൾ അതിൻ്റെ ഈ വാൾപേപ്പർ തിളങ്ങുന്ന പോലെ ഈ ഫ്രിഡ്ജിൻ്റെ ഡോറില്ലേ, അതിൻ്റെ ഫ്രണ്ട് വശം പൂവും പുഷ്പമൊക്കെ ഇങ്ങനെ തിളങ്ങും. ഒരു ബ്ലാക്ക് ആഷ് കളറാണ് നമ്മുടെ ഫ്രിഡ്ജിന്. ഒരു ടൈംപീസൊക്കെ അതിൻ്റെ മണ്ടേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടർക്കി കണ്ടോ, ഫ്രിഡ്ജിൻ്റെ ഹാൻഡിൽ എപ്പോഴും പിടിച്ച് അതിൻ്റെ കൈൻ്റെ പാട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. എല്ലാ വീട്ടിലത്തും ഫ്രിഡ്ജ് പോലെയാണോ ഇതെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ അങ്ങനെ വെക്കാറില്ല. പിന്നെ എല്ലാ വീട്ടിലുള്ളതുപോലെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒരു ട്രേ ഉണ്ടാകും. അത് നിറച്ച് എപ്പോഴും മുട്ട കാണും, അതില്ലാത്ത ദിവസമില്ല. പിന്നെ അച്ചാർ ആസ് യൂഷ്വൽ. പിന്നെ വെജിറ്റബിൾസിൻ്റെ ഡ്രോയർ കണ്ടോ, ഇപ്പോൾ തക്കാളിക്കയും മല്ലിയിലയും കറിവേപ്പിലയൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കി തിരുവോണ ദിവസം നമ്മൾ പച്ചക്കറിയെല്ലാം എടുത്ത് ഫുൾ സെറ്റാണ്. പിന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ആണ്. ഇപ്പം കാണിക്കുമ്പോൾ പച്ചമുന്തിരിങ്ങ ഉള്ളത്, അല്ലെങ്കിൽ വാട്ടർമെലൺ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മുടെ ഡയറിയുടെ ഡ്രോയർ വന്നിട്ട് പാലുണ്ടാവും. നമ്മൾ മിൽമയുടെ ആൾക്കാരാണ്, സോ മിൽമയുടെ പ്രോഡക്റ്റ്സ് എപ്പോഴും ഉണ്ടാവും. ഇതിപ്പോൾ ഐസ്ക്രീം, ഈ ഐസ്ക്രീം നമുക്കല്ല കേട്ടോ, നമ്മുടെ സോളൂന്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ സോളൂന്. പിന്നെ ഈ ഫ്രീസർ ഉണ്ട്, അതിലിങ്ങനെ ഒരുപാട് ഐസ് കട്ട പിടിക്കുന്ന സമയത്ത് ഞാൻ ഈ ഡീഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഓണാക്കിയിടും. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ അലുത്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന ഐസട്ടൊക്കെ അങ്ങ് ഉരുകി പൊക്കോളും, വൃത്തിയേടും വരുമല്ല. പിന്നെ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ എപ്പോഴും ഈ ബാക്ക് വശം ഞങ്ങൾ നോക്കും, നിറച്ച് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര വൃത്തിയേട്ട മണമൊക്കെ വരും. സോ അത് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കും. അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഫ്രിഡ്ജും ഇങ്ങനെയൊക്കെ തന്നെയാണോ? സിമ്പിളാണോ? അതോ ഒരുപാട് കാര്യങ്ങൾ കൂട്ടി വെക്കുന്നതാണോ? കമൻറ്റ് ചെയ്യൂ.